പിള്ളേർക്ക് ഡ്യൂക്ക് മതി. ആ ന്യൂട്രലായിരിക്കും നോക്ക്. ആ തിരിച്ചു. അയ്യോ ബാബ വിട്ട വിട്ട. I would never lie. Call me whenever you need someone to bleed. We're riding in the jungle of love. Jungle of love. എവിടെ വെക്കണ്ടേ? സോ ഗൈസ് വേണ്ട നമ്മൾ ഷേക്കും കാര്യമൊക്കെ കുടിച്ച് എന്നിട്ട് ഇറങ്ങി. നമുക്ക് പിന്നെ സിംഗിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടാണ് വാലൻറ്റൈൻസ് ഡേ ആണെങ്കിലും ആഘോഷിക്കുന്നത്. വാലൻറ്റൈൻസ് ഡേ ആവേണ്ടതല്ല, എന്നും ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ കൂടും. സോ അങ്ങനെ കൂടിയതാണ് ഇന്നും. Beautiful. നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ വൈകിട്ട്. അയ്യോ വെള്ളം. ഇത് ശരിക്കും ആംബുലൻസ് പാലം എന്നൊക്കെയാണ് അത് പറയുന്നത്. ശരിക്കുള്ള പേര് എനിക്ക് ഓർമ്മയില്ല. ഇത് നമ്മുടെ പരുമലയിലോട്ട് നമുക്ക് മെയിൻ റോഡ് കയറാതെ പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഇവിടെ ചെറിയ വണ്ടികൾ, ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് വേറൊരു വണ്ടി വന്നാൽ നമുക്ക് മറ്റേ വണ്ടിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. സോ അതൊക്കെയാണ് ഇതിനകത്തൊരു പ്രശ്നം. പക്ഷേ നൈസാണ്. ഇവിടെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ നിൽക്കുമായിരുന്നു പണ്ട് ട്യൂഷനൊക്കെ പഠിക്കുന്ന സമയത്ത്. ഇവിടെ അടുത്തായിരുന്നു ട്യൂഷൻ പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ കുറച്ച് കൂട്ടുകാരും കൊണ്ട് കണ്ട വീഡിയോ കാണുന്ന പോലെ തന്നെ നമ്മുടെ 2 ഡ്യൂക്ക് 390s ആണ്. ശരിയും ഡ്യൂക്ക് 390 ഒരു സെറ്റ് വണ്ടി തന്നെയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. എനിക്ക് കയ്യിൽ കാരണം മീൻസ് ആദ്യമൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരു വണ്ടി തന്നെ ആയിരുന്നു ഡ്യൂക്ക് 390. പിന്നെ അത് R3 പോയി, പിന്നെ അതാണ്ട് ഇതിലോട്ട് വന്നു. പിന്നെ Z900 ഈ ഒരു ഇത് കണ്ടില്ല, നമുക്ക് ഈ ഒരു കേപ്പബിലിറ്റി ഉണ്ട്. ഏത് ചെറിയ റോഡിൽ കൂടെ ഒക്കെ ഓടിച്ച് എങ്ങനെയൊക്കെ ഫ്ലിക്ക് ചെയ്ത് എടുത്തോണ്ട് പോകും. നമ്മുടെ പരുമലപ്പള്ളി ഇതാണ്. പരുമലപ്പള്ളിയുടെ പുറകു വശമാണ് കേട്ടോ ഇത്. പെരുന്നാളൊക്കെ നടക്കുമ്പോൾ ഇവിടെ ഫുള്ള് പാക്ഡാണ്. ഇത്തവണ പിന്നെ കോവിഡൊക്കെ വന്നിട്ട് അത്യാവശ്യം ആൾ കുറഞ്ഞു. പണ്ടൊക്കെ നല്ല രീതിയിൽ ആൾ വരുന്നതായിരുന്നു. സൗണ്ട് ഇല്ലേ? ആ കയറുമ്പോഴേ ഇത് കറക്റ്റ് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അടിപൊളി ഇങ്ങനെ ടപ്പ് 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 എന്നിങ്ങനെ കേൾക്കും. കിക്ക് ഷിഫ്റ്റർ ഉണ്ടെങ്കിലേ നമ്മൾ ക്ലച്ച് പിടിക്കണ്ട, ആഡ് ചെയ്യാം.
പണ്ട് ഇവിടെ ഒരു സീനും ഇല്ലായിരുന്നു, ഈ കപ്പിൾസ് എല്ലാം കൂടെ വന്നിട്ടാ നേരത്തെ. ഓക്കെ ഗൈസ്, പരുമലപ്പള്ളി വൈബാണ് കേട്ടോ. പണ്ട് എനിക്കൊന്ന് ഒരു സ്കൂൾ ടൈം, എൻ്റെ സ്കൂൾ ടൈമൊക്കെ അത്യാവശ്യം കപ്പിൾസൊക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലമൊക്കെ ആയിരുന്നു ഇവിടെ. പിന്നെ ഇവിടെ ഇപ്പോൾ സെക്യൂരിറ്റി ഒക്കെ സീനാക്കിയതാണ് പരുമലപ്പള്ളി. ഇപ്പോഴും ഫ്രണ്ട്സൊക്കെ കൂടുന്ന അല്ലെങ്കിൽ എവിടെയൊക്കെ മീറ്റ് ചെയ്യുന്നതൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും. നമ്മൾ വെളിയിൽ കുറേ നേരം അങ്ങനെ ഇപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ചെറിയ സീനുണ്ട്. പെട്രോള് കുറവാണല്ലോ ദൈവമേ, വഴി കടക്കാതിരുന്നാൽ മതിയായിരുന്നു. ഈ വണ്ടിയിൽ ഇതുവരെ വഴി കടന്നിട്ടില്ല. ആ ഇവന്റെ കിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ ചരിഞ്ഞു വരുന്നൊക്കെ ഉണ്ട്, രസമുണ്ടായിരുന്നു. നമുക്ക് മറ്റേ ക്രോപ്പ് ചെയ്താൽ മതി. തിരിച്ച് വീട്ടിൽ പോകാനുള്ള പെട്രോളേ ഉള്ളു. അതുകൊണ്ട് എത്ര കൊണ്ട് ബ്ലിങ്ക് ചെയ്തുകൊണ്ട് കാണിക്കുന്നു. തിന്നു. ഇനിയിപ്പോ എവിടെ വഴി കിടക്കുവന്നേ. ഞങ്ങൾ പോവാ ഇപ്പൊ. ഒടിയൻ അനന്ത് ചുമ്മാ ഊക്ക് വാങ്ങിക്കോ. പിള്ളേർക്ക് ഡ്യൂക്ക് മതി. അതുകൊണ്ട് നടുക്കൊരു സാധനം വെറുതെ അനന്തപ്രദമായിട്ടിരിപ്പുണ്ട്. പിള്ളേർക്ക് ഡ്യൂക്ക് മതി. അടിപൊളി. നാട്ടുകാരും വല്ല സീനാക്കോ? ആ ന്യൂട്രലായിരിക്കും. നോക്കി ആ തിരിച്ചോ. അയ്യോ ബാബ വിട്ടോ വണ്ടി എടുത്തു വിട്ടോ. പിള്ളേരെല്ലാം സത്യം പറഞ്ഞാൽ KTM ഫാൻ ബോയ്സ് ആയിരുന്നു കേട്ടോ. KTM വണ്ടി, ആ വണ്ടികളാണ് രണ്ടും നോക്കി വന്നത് പിള്ളേർ. പിന്നെ നേരെ ജസ്റ്റിനെ അവൻ്റെ ഫോണിൽ എടുക്കാൻ പറ. ആ വളവൊക്കെ നൈസാ.